നിങ്ങളൊരു തെറ്റായ തീവണ്ടിയിലാണ് കയറുന്നതെങ്കിൽ നിങ്ങൾ തൊട്ടടുത്തുള്ള സ്റ്റേഷനിൽ ഇറങ്ങണം. നിങ്ങൾ ഏതെങ്കിലും തരത്തിൽ ആ തെറ്റായ ദിശയിലുള്ള ട്രെയിനിൽ കൂടുതൽ സമയം ചെലവഴിക്കുകയാണെങ്കിൽ എത്ര അകലെയാണോ നിങ്ങൾ ഇറങ്ങുന്നത്, മടക്കയാത്ര അത്രയും ചെലവേറിയതാകും എന്നർത്ഥം. നിങ്ങൾ ഇപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ജീവിതയാത്ര, അത് ബന്ധങ്ങളുടെ കാര്യത്തിലാവട്ടെ, സൗഹൃദത്തിന്റെ കാര്യത്തിലാവട്ടെ, ജോലിയുടെ കാര്യത്തിലാവട്ടെ, അങ്ങനെ എന്തുമാവട്ടെ, നിങ്ങൾക്ക് അനുയോജ്യമല്ലെന്ന് തിരിച്ചറിഞ്ഞെങ്കിൽ വേഗത്തിൽ തീരുമാനമെടുക്കുക. ഇത് നിങ്ങളിലേക്ക് പോകാനുള്ള തീവണ്ടിയല്ല. നിങ്ങൾക്കുടൻ ആ തീവണ്ടിയിൽ നിന്ന് ഇറങ്ങാൻ പറ്റണം. ഒന്നെങ്കിൽ അത് അനുയോജ്യമാക്കിയെടുക്കാൻ നിങ്ങൾ പരിശ്രമിക്കുക. കഴിയുന്നില്ലെങ്കിൽ ഉടൻ അത് അവസാനിപ്പിക്കുക.